ഹലോ ഗായ്സ്, നമസ്കാരം. എസ് എസ് സി കേരളയുടെ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ അല്ലെങ്കിൽ എസ് എസ് സി കണ്ടക്ട് ചെയ്യുന്ന കമ്പൈൻഡ് ഹയർ സെക്കൻഡറി ലെവൽ സി എച്ച് എസ് എൽ എക്സാമിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എസ് എസ് സി ഈ സി എച്ച് എസ് എൽ എക്സാമിലൂടെ നമുക്ക് ഓഫർ ചെയ്യുന്ന പോസ്റ്റുകൾ എന്തൊക്കെയാണ്, അതിൻ്റെ സാലറി എന്താണ്, ഈ എക്സാമിൻ്റെ എലിജിബിലിറ്റി എന്താണ്, സെലക്ഷൻ പ്രോസസ്സ് എന്താണ്, ഈ എക്സാമിൻ്റെ സിലബസ് എന്തൊക്കെയാണ് തുടങ്ങിയ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ ത്രൂ ഔട്ട് കാണാൻ നോക്കുക, വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും. അപ്പോൾ നമുക്ക് നേരെ ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യമായിട്ട് സി എച്ച് എസ് എൽ എക്സാം വഴി എസ് എസ് സി ഏതൊക്കെ പോസ്റ്റുകളിലേക്കാണ് റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് പോസ്റ്റൽ അസിസ്റ്റൻറ്റ് അല്ലെങ്കിൽ സോർട്ടിംഗ് അസിസ്റ്റൻറ്റ്, അപ്പോൾ നമ്മുടെ ഇന്ത്യൻ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള പോസ്റ്റൽ അസിസ്റ്റൻറ്റ് അല്ലെങ്കിൽ സോർട്ടിംഗ് അസിസ്റ്റൻറ്റ് പോസ്റ്റുകളിലേക്ക് സി എച്ച് എസ് എൽ എക്സാം വഴിയാണ് റിക്രൂട്ട്മെൻറ്റ് ചെയ്യപ്പെടുന്നത്. അടുത്ത പോസ്റ്റ് ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ അല്ലെങ്കിൽ ഡി ഇ ഒ എന്ന് നമ്മൾ പറയും. അപ്പോൾ ഡി ഇ ഒസ് തന്നെ രണ്ട് തരത്തിലാണ് റിക്രൂട്ട് ചെയ്യപ്പെടുന്നത്. ഒന്ന് സി എ ജി ഓഫീസിലേക്കുള്ള ഡി ഇ ഒസും ഒന്ന് സി എ ജി അല്ലാത്ത ഓഫീസുകളിലേക്കുള്ള ഡി ഇ ഒസും. സി എ ജി എന്ന് പറഞ്ഞാൽ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിൻ്റെ ഓഫീസ്. അടുത്ത പോസ്റ്റ് ലോവർ ഡിവിഷണൽ ക്ലർക്ക് എൽ ഡി സി അല്ലെങ്കിൽ ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് ജെ എസ് എ. ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പല മിനിസ്ട്രികളുടെ കീഴിലുള്ള പല ഡിപ്പാർട്ട്മെൻറ്റ്സിലേക്കുള്ള എൽ ഡി സികളെ നിയമിക്കുന്നത് സി എച്ച് എസ് എൽ എക്സാം വഴിയാണ്. അതിൽ തന്നെ സെൻട്രൽ സെക്രട്ടേറിയറ്റിലാണ് നിയമിക്കപ്പെടുന്നതെങ്കിൽ അതിന് ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് എന്ന് പറയും. അടുത്ത പോസ്റ്റ് കോർട്ട് ക്ലർക്ക്, പല കോർട്ടുകളിലേക്കുള്ള ക്ലർക്കുകളെ നിയമിക്കുന്നത് നമ്മുടെ ഈ സി എച്ച് എസ് എൽ എക്സാം വഴിയാണ്. അപ്പോൾ ഇതിൽ തന്നെ ഈ പല പോസ്റ്റുകൾക്കും പല കട്ട് ഓഫ് ആണ് ഈ എക്സാമിന് വരുന്നത്. ഇപ്പോൾ ഡേറ്റ എൻട്രി ഓപ്പറേറ്ററിനാണ് ഉള്ളതിൽ ഏറ്റവും കൂടുതൽ കട്ട് ഓഫ് വരുന്നത്. അതെന്താണ് അതിൻ്റെ റീസൺ എന്ന് നമുക്ക് വരുന്ന വഴിയെ നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ അടുത്തായിട്ട് നമുക്ക് ഈ പോസ്റ്റുകളുടെ സാലറി സ്കെയിൽ ഒന്ന് പരിശോധിക്കാം. എൽ ഡി സി അല്ലെങ്കിൽ ജെ എസ് എ പോസ്റ്റുകൾ പേ ലെവൽ 2 കാറ്റഗറിയിലാണ് വീഴുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ബേസിക് പേ സ്കെയിൽ 19,900 to 63,200 എന്ന ഗ്യാപ്പിലാണ് വീഴുന്നത്. അപ്പോൾ അപ്രോക്സിമേറ്റ്ലി ഒരു ഇൻഹാൻഡ് സാലറി 25,000 അടുത്ത് വരും. അതുതന്നെ നിങ്ങൾ പല ഏത് സിറ്റീസിലാണ് നിങ്ങൾ പോസ്റ്റ് ചെയ്യപ്പെടുന്നത് എന്നുള്ളത് പോലെ ഇരിക്കും. അപ്പോൾ സിറ്റീസ് തന്നെ പല കാറ്റഗറിയായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അല്ലെ, ഏറ്റവും ടോപ്പ് സിറ്റീസ് അല്ലെങ്കിൽ ഏറ്റവും ടോപ്പ് മെട്രോ സിറ്റീസിലൊക്കെ ആണെങ്കിൽ അവിടുത്തെ ലിവിങ് കണ്ടീഷൻസ് കൂടുതലായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന അലവൻസും അവിടെ കൂടുതലായിരിക്കും. അപ്പോൾ ആ സാലറി വേരിയേഷൻ അതിനനുസരിച്ച് ഒന്ന് മാറുന്നതായിരിക്കും. അപ്പോൾ അടുത്തത് പോസ്റ്റൽ അസിസ്റ്റൻ്റ് അല്ലെങ്കിൽ സോർട്ടിംഗ് അസിസ്റ്റൻ്റ് നോക്കാം. അപ്പോൾ ഇത് പേ ലെവൽ 4 കാറ്റഗറിയിലാണ് വീഴുന്നത്. അതുകൊണ്ട് തന്നെ സാലറി സ്കെയിൽ നേരത്തെ പറഞ്ഞ എൽ ഡി സിനേക്കാളും കുറച്ച് കൂടുതലാണ്. 25,000 to 81,000. അപ്പോൾ അപ്രോക്സിമേറ്റ്ലി ഇത് ഇൻഹാൻഡ് സാലറി വരുമ്പോൾ ഒരു 30,000 പ്ലസ് വരും. അപ്പോൾ ഇതേ കാറ്റഗറിയാണ് ഡി ഇ ഒ അല്ലെങ്കിൽ ഡി ഇ ഒ സി എ ജിയും വരുന്നത്. ഓക്കെ, ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണിതിൻ്റെ എലിജിബിലിറ്റി. ഈ എക്സാം അറ്റൻഡ് ചെയ്യാനുള്ള എലിജിബിലിറ്റി എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ പറയുന്നത് +2 പാസ്സാണ്. ഏജ് ലിമിറ്റ് പറയുന്നത് 18 to 27 വയസ്സാണ്. അതിൽ തന്നെ ഒ ബി സി കാറ്റഗറിക്ക് 3 വർഷത്തെ ഏജ് റിലാക്സേഷൻ കൊടുക്കുന്നുണ്ട്. എസ് സി എസ് ടി കാറ്റഗറീസിന് 5 വർഷത്തെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാറ്റഗറീസിനുണ്ട്, എല്ലാം നമ്മളിവിടെ പറയുന്നില്ല. അടുത്തത് ആപ്ലിക്കേഷൻ ഫീ. മെയിൽ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ, അതും ജനറൽ അല്ലെങ്കിൽ ഒ ബി സി കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ 100 രൂപയാണ് ഫീസ്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും പി ഡബ്ല്യു ഡി കാൻഡിഡേറ്റ്സിനും ഫീസ് ഇല്ല. പി ഡബ്ല്യു ഡി എന്ന് പറഞ്ഞാൽ പേഴ്സൺസ് വിത്ത് ഡിസബിലിറ്റീസ്. അപ്പോൾ ഇത് എല്ലാ വർഷവും ഒരിക്കലും നടക്കുന്ന ഒരു പരീക്ഷയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ എസ് എസ് സിയുടെ ഒഫീഷ്യൽ സൈറ്റിൽ പോയിട്ട് എസ് എസ് സി ഡോട്ട് എൻ ഐ സി ഡോട്ട് ഇൻ എന്ന് പറയുന്ന സൈറ്റിൽ പോയിട്ട് 1 time രജിസ്ട്രേഷൻ ചെയ്ത് വെക്കേണ്ടതാണ്. അപ്പോൾ അതിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ നോട്ടിഫിക്കേഷൻ വരുന്നതനുസരിച്ച് നിങ്ങൾക്ക് അതിൽ കയറി അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത സി എച്ച് എസ് എല്ലിൻ്റെ നോട്ടിഫിക്കേഷൻ എക്സ്പെക്റ്റ് ചെയ്യുന്നത് നവംബർ 2020 അപ്പോൾ ഈ വരുന്ന നവംബറിൽ. അപ്പോൾ അത് എസ് എസ് സി അവരുടെ ഒഫീഷ്യൽ കലണ്ടറിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നവംബറിൽ തന്നെ അത് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് സി എച്ച് എസ് എല്ലിൻ്റെ എക്സാം പാറ്റേൺ എന്താണെന്നൊന്ന് പരിശോധിക്കാം. സി എച്ച് എസ് എൽ എക്സാം മെയിനായിട്ട് 3 stages ആയിട്ടാണ് നടത്തുന്നത്. Tier 1 കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ആയിരിക്കും. അതായത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ഉള്ള ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ കട്ട് ഓഫ് ക്ലിയർ ചെയ്യുന്നവരെയാണ് Tier 2 വിളിക്കുന്നത്. Tier 2 ഒരു ഡിസ്ക്രിപ്റ്റീവ് പേപ്പർ ടെസ്റ്റാണ്. അപ്പോൾ ഡിസ്ക്രിപ്റ്റീവ് പേപ്പർ കൂടെ കഴിഞ്ഞാൽ Tier 1 Tier 2 മാർക്സ് നോക്കിയിട്ട് അതിൻ്റെ കട്ട് ഓഫ് ക്ലിയർ ചെയ്യുന്നവരെ ആയിരിക്കും
ടിയർ ത്രീയിലേക്ക് വിളിക്കുന്നത്. ടിയർ ത്രീയിൽ ഡോക്യുമെൻ്റ് വെരിഫിക്കേഷനും അതിൻ്റെ കൂടെ ടൈപ്പിംഗ് ടെസ്റ്റ് അല്ലെങ്കിൽ സ്കിൽ ടെസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത്രയുമാണ് ബേസിക് ആയിട്ടുള്ള ഈ എക്സാം സ്ട്രക്ചർ സി എച്ച് എസ് എല്ലിൻ്റെ. അപ്പോൾ ടിയർ വണ്ണിൻ്റെയും ടിയർ ടുവിൻ്റെയും മാർക്സ് ആയിരിക്കും മെറിറ്റ് കാൽക്കുലേറ്റ് ചെയ്യാൻ ഫൈനലി ആഡപ്പ് ചെയ്യുന്നത്. ടിയർ ത്രീ ജസ്റ്റ് ക്വാളിഫയിങ് നേച്ചറാണ്, അതായത് ടൈപ്പിംഗ് ടെസ്റ്റ് ഒന്ന് ക്വാളിഫൈ ചെയ്താൽ മാത്രം മതിയാകും. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് ഓരോ ടിയറും കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് അനലൈസ് ചെയ്യാം. ടിയർ വണ്ണിൻ്റെ എക്സാം പാറ്റേൺ നമുക്ക് ആദ്യമായിട്ടൊന്ന് നോക്കാം. അപ്പോൾ ടിയർ വണ്ണിൽ മെയിനായിട്ട് നാല് സബ്ജക്ട്സാണ് ഉള്ളത്. അതിലൊന്ന് ഇംഗ്ലീഷ്, രണ്ടാമത്തത് ജനറൽ ഇൻ്റലിജൻസ്, മൂന്നാമത്തത് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ്, നാലാമത്തത് ജനറൽ അവെയർനെസ്. അപ്പോൾ ഓരോ സെക്ഷനിലും 25 ക്വസ്റ്റ്യൻ വെച്ചിട്ടാണ്, ഓരോ ക്വസ്റ്റ്യനും 2 മാർക്കാണ് അവാർഡ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഓരോ സെക്ഷനിലും 25 ക്വസ്റ്റ്യൻ വെച്ച് 50 മാർക്സ് വെച്ച്, അപ്പോൾ അങ്ങനെ ടോട്ടൽ ക്വസ്റ്റ്യൻസ് 100 ആയിരിക്കും, ടോട്ടൽ മാർക്സ് 200 ആണ്. അപ്പോൾ ഇതിൻ്റെ ടെസ്റ്റ് ഡ്യൂറേഷൻ 60 മിനിറ്റാണ്, അതായത് 1 മണിക്കൂറാണ് ഈ 100 ക്വസ്റ്റ്യൻ ചെയ്യാനുള്ള സമയം. അപ്പോൾ ഇത് നെഗറ്റീവ് മാർക്കിംഗ് ഉള്ളൊരു എക്സാമാണ്. അപ്പോൾ ഓരോ തെറ്റുത്തരത്തിനും 0.5 മാർക്ക് നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തത് ടിയർ ടു. ടിയർ ടു നേരത്തെ പറഞ്ഞു ഒരു ഡിസ്ക്രിപ്റ്റീവ് പേപ്പർ ആയിരിക്കും, അതായത് ഒരു പെൻ ആൻഡ് പേപ്പർ മോഡ് എക്സാമാണ്, അതായത് എഴുത്ത് പരീക്ഷയാണ് ടിയർ ടു. ഇത് 100 മാർക്സിനാണ് കണ്ടക്റ്റ് ചെയ്യുന്നത്. അതിൻ്റെ മിനിമം ക്വാളിഫയിങ് മാർക്സ് 33%, അതായത് 100ൽ 33 മാർക്സ് കിട്ടിയാലേ ഇത് ക്വാളിഫൈ ആകുള്ളൂ. അപ്പോൾ അതിൽ തന്നെ 50 above അല്ലെങ്കിൽ ക്ലോസ് ടു 60 എന്നൊക്കെ പറയുന്നത് തന്നെ അത്യാവശ്യം നല്ല മാർക്സാണ്. ഗിവൺ നിങ്ങൾ ഫസ്റ്റ് ഇയറിൽ വേണ്ടത്ര അത്യാവശ്യം നല്ല മാർക്സ് സ്കോർ ചെയ്തിട്ടുണ്ടാവണം. ഓക്കെ, അപ്പോൾ ഇത് മെയിനായിട്ട് 2 ക്വസ്റ്റ്യൻസ് ആണ് സാധാരണ ഉണ്ടാകാറ്. ഒന്നൊരു എസ്സേയും രണ്ടാമത്തതൊരു ലെറ്ററും. എസ്സേ എന്ന് പറയുന്നത് 200 to 250 വേർഡ്സ് ആയിരിക്കും അതിൻ്റെ വേർഡ് ലിമിറ്റ്. ലെറ്റർ 150 to 200 വേർഡ്സ് ആയിരിക്കും വേർഡ് ലിമിറ്റ്. ലെറ്റർ ഫോർമലോ ഇൻഫോർമൽ ലെറ്ററോ ആകാം. അപ്പോൾ ഇതിൻ്റെ മീഡിയം ഓഫ് റൈറ്റിംഗ് ഇംഗ്ലീഷ് ആണ്. പിന്നെ ഒരു ഓപ്ഷൻ ഉള്ളത് ഹിന്ദിയാണ്. നമുക്ക് മലയാളം ഓപ്ഷൻ ഇല്ല, നമ്മൾ എങ്ങനെയായാലും ഇംഗ്ലീഷ് ആയിരിക്കും അത് ചൂസ് ചെയ്യുന്നത്. അപ്പോൾ ആപ്ലിക്കേഷൻ സമയത്ത് ഇംഗ്ലീഷ് ചൂസ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഞാൻ ഈ പിക്ക് കാണിച്ചിരിക്കുന്നത് ഒരു സാമ്പിൾ പേപ്പറാണ്, ഡിസ്ക്രിപ്റ്റീവ് ഷീറ്റിൻ്റെ ഒരു സാമ്പിൾ പേപ്പറാണ്. അതായത് ക്വസ്റ്റ്യൻ ഇങ്ങനെ മുകളിൽ എഴുതിയിട്ടുണ്ടാവും, ഇതുപോലെ താഴെ ബോക്സസ് ആയിട്ട് തിരിച്ചിട്ടുണ്ടാവും, അതിലാണ് നമ്മൾ ഈ എസ് എഴുതേണ്ടത്. അപ്പോൾ ഒരു ബോക്സിൽ ഒരു വേർഡ് എന്നുള്ള രീതിയിലായിരിക്കണം എസ് എഴുതേണ്ടത്. അപ്പോൾ ഇത്രയുമാണ് ഡിസ്ക്രിപ്റ്റീവ് പേപ്പറുമായിട്ട് ബന്ധപ്പെട്ടുള്ള മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ. ഇനി കൂടുതലായിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. എസ് എസ് സി കേരളയുടെ ഫേസ്ബുക്ക് പേജിൽ കോൺടാക്ട് ചെയ്യാം, മെസ്സേജ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ എസ് എസ് സി കേരളയുടെ ടെലിഗ്രാം ഗ്രൂപ്പുണ്ട്, അതിലും ജോയിൻ ചെയ്യാം. രണ്ടിൻ്റെയും ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കാവുന്നതാണ്. അടുത്തത് ടിയർ ത്രീ ടൈപ്പിംഗ് ടെസ്റ്റ്. ടൈപ്പിംഗ് ടെസ്റ്റ് ജസ്റ്റ് ക്വാളിഫൈ ആയാൽ മാത്രം മതിയാവും, അതിന് പ്രത്യേകിച്ച് മാർക്കൊന്നും അലോട്ട് ചെയ്യുന്നതല്ല. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു ക്വാളിഫയിങ് നേച്ചറുള്ള ഒരു ടെസ്റ്റാണ്. അടുത്തത് മിക്കവാറും എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്, ടൈപ്പിംഗ് എങ്ങനെയാണ് കണ്ടക്ട് ചെയ്യുന്നത്, ടൈപ്പ് റൈറ്ററിലാണോ അല്ലയോ ഉള്ളതെന്നൊക്കെ. ഇപ്പോൾ ടൈപ്പിംഗ് എസ് എസ് സി കണ്ടക്ട് ചെയ്യുന്നത് കമ്പ്യൂട്ടേഴ്സിലാണ്, കമ്പ്യൂട്ടർ ആൻഡ് കീബോർഡ് സെറ്റപ്പിലായിരിക്കും എസ് എസ് സി ടൈപ്പിംഗ് കണ്ടക്ട് ചെയ്യുന്നത്. ഇനി ടൈപ്പിംഗ് തന്നെ ഡേറ്റ എൻട്രി ഓപ്പറേറ്റേഴ്സിനായാലും അല്ലെങ്കിൽ പോസ്റ്റൽ അസിസ്റ്റൻ്റ് ആൻഡ് LDCക്കും പ്രത്യേകം പാരാമീറ്റേഴ്സാണ് എസ് എസ് സി പറയുന്നത്. അത് നമുക്ക് എന്താണെന്ന് ആദ്യം നോക്കാം. അപ്പോൾ ഡേറ്റ എൻട്രി ഓപ്പറേറ്ററിൻ്റെ ടൈപ്പിംഗ് ടെസ്റ്റ് പാരാമീറ്റേഴ്സ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം DO ഇൻ ഓഫീസസ് അദർ ദാൻ CAG. അപ്പോൾ അതിൽ അവർക്കുള്ള ടെസ്റ്റ് ഡ്യൂറേഷൻ 15 മിനിറ്റാണ്. അതിൽ മീഡിയം ഇംഗ്ലീഷാണ്, അതായത് പ്രിൻറ്റഡ് മെറ്റീരിയൽ നമുക്ക് തരുന്ന മീഡിയം ഇംഗ്ലീഷിലായിരിക്കും. അപ്പോൾ അതിൻ്റെ സ്പീഡ് അവർ വേണം എന്ന് പറയുന്നത് 8000 KD/h. അതായത് ഇപ്പോൾ ഒരു കീബോർഡിലെ കീ നമ്മൾ ക്ലിക്ക് ചെയ്താൽ അത് 1 KD/h, അങ്ങനെ 8000 KD/h ഉള്ള നമുക്ക് സ്പീഡ് ഉണ്ടായിരിക്കണം. ഇപ്പോൾ ഒരു അത്യാവശ്യം ഒരു ആവറേജ് ഇംഗ്ലീഷ് വേർഡിൽ 5 ലെറ്റേഴ്സൊക്കെ ഉണ്ടെന്ന് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോൾ, അതൊരു കൺവേർട്ട് ചെയ്ത് വരുമ്പോൾ ഒരു 27 words/min എന്ന ഒരു സംഖ്യ നമുക്ക് കിട്ടും. അതായത് 1 മിനിറ്റിൽ 27 വേർഡ്സ് ടൈപ്പ് ചെയ്യാനുള്ള സ്പീഡ് ഉണ്ടെങ്കിൽ ഈ പർട്ടിക്കുലർ ടൈപ്പിംഗ് ടെസ്റ്റ് അല്ലെങ്കിൽ സ്കിൽ ടെസ്റ്റ് നമുക്ക് പാസ്സാകാം. ഒരു ആവറേജ് ആൾക്ക് 20 words/min അബോവ് ഒക്കെ എന്തായാലും ഉണ്ടാവും ടൈപ്പിംഗ് സ്പീഡ്. ഇപ്പോൾ 27 words/min എത്തുക എന്ന് പറഞ്ഞാൽ അത്ര പാടായിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ ഉള്ളതിൽ ഏറ്റവും കുറവ്
ടൈപ്പിംഗ് സ്പീഡ് വേണ്ട പോസ്റ്റ് ഡിഇഒ ഇൻ ഓഫീസസ് അതർ ദാൻ സി എ ജി ആയതുകൊണ്ട് തന്നെ ഈ പോസ്റ്റിൻ്റെ കട്ട് ഓഫ് ആയിരിക്കും ഏറ്റവും കൂടുതൽ. അതുമാത്രമല്ല, ഈ കട്ട് ഓഫ് കൂടാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് അത്യാവശ്യം കമ്പയർഡ് ടു പോസ്റ്റൽ അസിസ്റ്റൻ്റ് അല്ലെങ്കിൽ എൽ ഡി സി ഏറ്റവും അത്യാവശ്യം കുറവ് പണി കമ്പാരിറ്റീവ്ലി ഡിഇഒക്കാണ് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഈ കട്ട് ഓഫ് ഡിഇഒക്ക് കൂടി നിൽക്കുന്നത്. അപ്പോൾ അടുത്തത് ഡിഇഒ ഇൻ ഓഫീസ് ഓഫ് സി എ ജി. അപ്പോൾ ഇതിലും ടെസ്റ്റ് ഡ്യൂറേഷൻ 15 മിനിറ്റ്സ് ആണ്. മീഡിയം ഇംഗ്ലീഷിൽ തന്നെയാണ്, പക്ഷേ സ്പീഡ് നേരത്തേതിനേക്കാളും ഇച്ചിരി കൂടുതലാണ്. അതായത് 15,000 കീ ഡിപ്രഷൻസ് പെർ അവർ ആണ് വേണ്ട ടൈപ്പിംഗ് സ്പീഡ്. അത് നമ്മൾ കൺവേർട്ട് ചെയ്ത് വരുമ്പോൾ ഒരു 50 വേർഡ്സ് പെർ മിനിറ്റ് അപ്രോക്സിമേറ്റ്ലി വരും. അതായത് ഒരു മിനിറ്റിൽ 50 വേർഡ്സ് ഒക്കെ ടൈപ്പ് ചെയ്യാനുള്ള സ്പീഡ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അത് അത്യാവശ്യം നല്ലൊരു സ്പീഡ് ആണ്. അപ്പോൾ നിങ്ങൾ അതിലേക്ക് എത്താൻ അത്ര വലിയ പാടൊന്നുമില്ല. ഒരു 3 മന്ത്സൊക്കെ നിങ്ങൾക്ക് അത്യാവശ്യം ഒരു പ്രാക്ടീസ് 1 to 2 hours അല്ലെങ്കിൽ 3 hours വെച്ച് പ്രാക്ടീസ് ചെയ്താൽ സുഖമായിട്ട് എത്താവുന്നതേ ഉള്ളൂ. അടുത്തത് ടൈപ്പിംഗ് ടെസ്റ്റ് ഫോർ എൽ ഡി സി ജെ എസ് എ ആൻഡ് പോസ്റ്റൽ അസിസ്റ്റൻറ്റ് സോർട്ടിംഗ് അസിസ്റ്റൻറ്റ്. അപ്പോൾ ഇതിൻ്റെ മീഡിയം ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദി ആയിരിക്കും. അപ്പോൾ നമ്മളെന്തായാലും ഇംഗ്ലീഷ് ആയിരിക്കും ചൂസ് ചെയ്യുന്നത്. ഇംഗ്ലീഷിൻ്റെ റിക്വയർഡ് ടൈപ്പിംഗ് സ്പീഡ് 35 വേർഡ്സ് പെർ മിനിറ്റ് ആയിരിക്കും. ഹിന്ദി ആണെങ്കിൽ 30 വേർഡ്സ് പെർ മിനിറ്റ് ആണ്. ഇതിൻ്റെ ടെസ്റ്റ് ഡ്യൂറേഷൻ 10 മിനിറ്റ് ആയിരിക്കും. അപ്പോൾ ഈ 10 മിനിറ്റിൽ അപ്രോക്സിമേറ്റ്ലി ഒരു 350 വേർഡ്സ് ഉള്ള ഒരു പാസേജ് ആയിരിക്കും നമുക്ക് തരുന്നത്. അപ്പോൾ അഥവാ ഇനി 375 വേർഡ്സ് ചോദിച്ചാലും നമുക്കത് ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ പ്രാപ്തരായിട്ട് വേണം നമ്മൾ പോകാനുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ നേരത്തെ പറഞ്ഞതുപോലെ ഒരു 2-3 മന്ത്സ് ഒരു 2 hours വെച്ച് നിങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ എത്താവുന്നതേ ഉള്ളൂ ഈ സ്പീഡ്. അപ്പോൾ ആരും ടൈപ്പിംഗ് എന്ന് കേട്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ SSC കേരളയിൽ നമുക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. എങ്ങനെയാണെങ്കിലും നമ്മൾ ആ ഡൗട്ട്സ് ക്ലിയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്തായിട്ട് നമുക്കിതിൻ്റെ സിലബസ് ഒന്ന് നോക്കാം. അപ്പോൾ CHSL എക്സാമിന് മെയിനായിട്ട് നേരത്തെ പറഞ്ഞു 4 സബ്ജക്ട്സാണ് മെയിനായിട്ടുള്ളത്: ഇംഗ്ലീഷ്, റീസണിങ്, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ്, പിന്നെ ജനറൽ അവയർനെസ്സും. അപ്പോൾ ആദ്യം നമുക്ക് ഇംഗ്ലീഷിൻ്റെ സിലബസ് നോക്കാം. ഈ കാണിച്ചിരിക്കുന്നതൊക്കെയാണ് ഇംഗ്ലീഷിൻ്റെ മെയിനായിട്ടുള്ള ചാപ്റ്റേഴ്സ്. ഇപ്പോൾ കഴിഞ്ഞ ഒരു 2 വർഷത്തെ ട്രെൻഡ് നോക്കിക്കഴിഞ്ഞാൽ ഒരു PSC ലെവൽ ടഫ്നെസ് പോലും ഇല്ലയെന്ന് വേണമെങ്കിൽ പറയാം. അത്യാവശ്യം ആവറേജ് ആയിട്ടുള്ള ഒരാൾക്ക് തന്നെ ഒന്ന് അത്യാവശ്യം ഒന്ന് പ്രിപ്പയർ ചെയ്താൽ 25 questions out of 25 തന്നെ നമുക്ക് മേടിക്കാവുന്നതേ ഉള്ളൂ. അതായത് 50 മാർക്സും ഈ സെക്ഷനിൽ നിന്ന് ഉറപ്പ് വരുത്താവുന്നതേ ഉള്ളൂ. അടുത്തത് ജനറൽ ഇൻ്റലിജൻസ്. അപ്പോൾ ജനറൽ ഇൻ്റലിജൻസിൽ അനലോജി, ക്ലാസിഫിക്കേഷൻ, കോഡിംഗ്, ഡിക്കോഡിംഗ് തുടങ്ങിയ ഈ കാണിച്ചിരിക്കുന്ന ടോപ്പിക്സാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിച്ച് കാണുന്നത്. അപ്പോൾ അടുത്ത സെക്ഷൻ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ്. ഇതിലെ മെയിൻ ചാപ്റ്റേഴ്സ് വരുന്നത് നമ്പർ സിസ്റ്റം, അരിത്തമെറ്റിക്കൽ ഓപ്പറേഷൻസ്, ഓൾജിബ്ര, ജോമെട്രി, മെൻസുറേഷൻ, ട്രിഗ്നോമെട്രി, സ്റ്റാറ്റിസ്റ്റിക്കൽ ചാർട്ട്സ്. അപ്പോൾ അത്യാവശ്യം ഒന്ന് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ, നല്ല സ്റ്റഡി പ്ലാനോടെ പോയി കഴിഞ്ഞാൽ 25 questions ശരിയാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സെക്ഷനാണ് നമ്മുടെ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് സെക്ഷൻ. അപ്പോൾ അരിത്തമെറ്റിക് ഓപ്പറേഷൻസ് എന്ന് പറയുന്ന ആ ഒരു ക്ലാസിഫിക്കേഷനിലാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള കുറേ ചാപ്റ്റേഴ്സ് വരുന്നത്. അതായത് പെർസെൻറ്റേജസ്, റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷൻ, ആവറേജസ്, SICI, പ്രോഫിറ്റ് ആൻഡ് ലോസ് തുടങ്ങിയ ചാപ്റ്റേഴ്സ്. ഇപ്പോൾ ഓൾജിബ്ര, ജോമെട്രി, മെൻസുറേഷനൊക്കെ ആയാലും അത്യാവശ്യം എലിമെൻ്ററി ആയിട്ടുള്ള കാര്യങ്ങളാണ്. ബേസിക് ലെവൽ സ്കൂൾ ലെവൽ സിലബസാണ് നമുക്ക് പഠിച്ച് തീർക്കേണ്ടത്. പിന്നെ അത് വെച്ചിട്ടുള്ള ആപ്ലിക്കേഷൻ ലെവൽ കൂടുതൽ കൂടുതൽ ടഫ്നെസ് ഉള്ള ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ് ഈ സെക്ഷനിലെ ഒരു സ്റ്റഡി സ്ട്രാറ്റജി. അപ്പോൾ അടുത്തത് ജനറൽ അവയർനെസ്. ജനറൽ അവയർനെസ് നമുക്ക് വേണമെങ്കിൽ 2 സെക്ഷനായിട്ട് നമുക്കൊന്ന് ക്ലാസിഫൈ ചെയ്ത് കഴിഞ്ഞാൽ, ആദ്യത്തത് കൺവെൻഷണൽ പാർട്ട് അല്ലെങ്കിൽ സ്റ്റാറ്റിക് സെക്ഷൻ ചോദിക്കുന്ന മെയിനായിട്ടുള്ള ടോപ്പിക്സ് ഇന്ത്യൻ പൊളിറ്റി, എക്കോണമി, ഹിസ്റ്ററി ആൻഡ് കൾച്ചർ, ജോഗ്രഫി, ജനറൽ സയൻസ്, പിന്നെ മിസലേനിയസ് ആയിട്ടുള്ള കുറച്ച് ടോപ്പിക്സ്. 2 പാർട്ട് കറണ്ട് അഫയേഴ്സാണ്. കറണ്ട് അഫയേഴ്സ് ഇപ്പോൾ പൊതുവേ ഒരു എക്സാമിന് 4 to 6 മാസം മുമ്പുള്ള കറണ്ട് അഫയേഴ്സാണ് ചോദിച്ച് കാണുന്നത് മെയിനായിട്ട്. പിന്നെ ഇപ്പോൾ ലാസ്റ്റ് ഒരു 2 വർഷത്തെ ട്രെൻഡ് നോക്കിക്കഴിഞ്ഞാൽ എക്സാമിന് മുമ്പുള്ള 2 ആഴ്ച മുമ്പുള്ള കറണ്ട് അഫയേഴ്സ് വരെ ചോദിച്ച് കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ കാണിച്ചിരിക്കുന്ന ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന പിക്ചർ നമ്മുടെ SSC കേരളയുടെ ടെലിഗ്രാം ചാനലിൻ്റെ 1-2 സ്ക്രീൻഷോട്ട്സ് ആണ്. അപ്പോൾ അതിൽ ചോദിച്ചിരിക്കുന്ന 1-2 questions ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ SSCയുമായിട്ട് ബന്ധപ്പെട്ട പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, കറണ്ട് അഫയേഴ്സ് എല്ലാം നമ്മൾ ഇവിടെ ഡെയിലി ക്വസ്റ്റ്യൻസ് ക്വിസസ് ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ അത് ഡെയിലി അറ്റൻഡ് ചെയ്താൽ തന്നെ നിങ്ങളുടെ ഗ്രാജ്വലി നിങ്ങളുടെ ഒരു GK ലെവൽ, ജനറൽ അവയർനെസ് ലെവൽ
ഗ്രാജ്വലി ഇമ്പ്രൂവ് ചെയ്യുന്നതാണ്. അപ്പോൾ ആദ്യത്തെ ഒരു ക്വസ്റ്റ്യൻ ഞാൻ ഒരു ക്വസ്റ്റ്യൻ വായിച്ചാൽ, ദ കോൺഫ്ലുവൻസ് ഓഫ് അളകനന്ദ ആൻഡ് ഭഗീരഥി ഈസ്. അപ്പോൾ ഇത് പ്രീവിയസ് ഇയർ SSC ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ്. അതിൻ്റെ ഉത്തരം ദേവപ്രയാഗ്, അതായത് ചോദ്യം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു, അളകനന്ദയും ഭഗീരഥിയും കൂടിച്ചേരുന്ന സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ പേര് ദേവപ്രയാഗ് എന്നാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അതിൽ കാണാൻ സാധിക്കും 59% ആൾക്കാരാണ് ഈ ക്വസ്റ്റ്യൻ ശരിയാക്കിയിട്ടുള്ളത്. അപ്പോൾ അടുത്തൊരു ക്വസ്റ്റ്യൻ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. അതിൽ ചോദിച്ചിരിക്കുന്നത്, വാട്ട് ഈസ് ദ ഒഫീഷ്യൽ നെയിം ഗിവൺ ടു റീസെൻ്റ്ലി ഡിസ്കവേർഡ് കൊറോണ വൈറസ് ബൈ ദ WHO. വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു ചോദ്യമാണ്. ഇപ്പോഴത്തെ നമ്മുടെ സാഹചര്യത്തിൽ കൊറോണ വൈറസിൻ്റെ ഒഫീഷ്യൽ പേര് എന്താണ് എന്നാണ്. ഓപ്ഷൻ കൊറോണ 19, COVID-19, SARS-CoV-2, MERS-CoV. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ 70% അടുത്ത ആൾക്കാരും തെറ്റുത്തരവാണ് കുത്തിയിരിക്കുന്നത്. അതായത് COVID-19, COVID-19 അല്ല കൊറോണ വൈറസിൻ്റെ ഒഫീഷ്യൽ നെയിം. കൊറോണ വൈറസിൻ്റെ ഒഫീഷ്യൽ നെയിം SARS-CoV-2 ആണ്. COVID-19 എന്ന് പറയുന്നത് ഈ വൈറസ് കൊണ്ടുണ്ടാകുന്ന ഡിസീസിൻ്റെ, അസുഖത്തിൻ്റെ ഒഫീഷ്യൽ നെയിമാണ്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് GK എല്ലാം നമ്മൾ ഈ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് COVID-19 ബന്ധപ്പെട്ട് രണ്ട് വാക്ക് പറയാതെ പോകാൻ പറ്റില്ല. നമ്മുടെ വ്യൂവേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ ഉദ്യോഗാർത്ഥികൾ എല്ലാവരും വീട്ടിലിരുന്ന് പഠിക്കാൻ നോക്കുക. ഈ സമയത്ത് വേണ്ട പ്രിക്കോഷണറി മെഷേഴ്സ് നിങ്ങളും നിങ്ങളുടെ ഫാമിലിയും എടുക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. സർക്കാർ പറയുന്ന കാര്യങ്ങൾ അതേപടി അനുസരിക്കുക. അനാവശ്യമായിട്ട് പുറത്തിറങ്ങി നടക്കാതിരിക്കുക. അപ്പോൾ ഈ ടൈം, ഈ കാലഘട്ടം, വീട്ടിലിരിക്കുന്ന സമയം വെറുതെ അങ്ങ് ഇരുന്ന് പഠിക്കുക, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ മെൻഷൻ ചെയ്യുക, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. ഇനി ഇന്ന് ഡിസ്കസ് ചെയ്ത പോസ്റ്റുകളെക്കുറിച്ചാണ് നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയേണ്ടതായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പോസ്റ്റ് നെയിം കമൻറ്റ് സെക്ഷനിൽ മെൻഷൻ ചെയ്യുക. അതിനെക്കുറിച്ചൊരു വീഡിയോ, നമ്മൾ അതിൻ്റെ ജോബ് പ്രൊഫൈൽ, അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ നമ്മൾ റിലീസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ, ടേക്ക് കെയർ ഗായ്സ്, ബൈ.